ഹായ് ഫ്രണ്ട്സ്, ഒരു നേന്ത്രപ്പഴം ഒരു കപ്പ് പച്ചരിയും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കുക. ഒരു കപ്പ് പച്ചരി 4 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയതാണ്. ഇതൊന്ന് വാർത്തെടുക്കാം. ഒരു കപ്പ് നേന്ത്രപ്പഴം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. 3 ടീസ്പൂണ് വെള്ളം നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വാർത്ത് വെച്ചിട്ടുള്ള പച്ചരി ഇതേ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ നല്ല ജീരകം, 4 ഏലക്കായുടെ കുരു, 1/4 കപ്പ് ചോറ്, 1/4 കപ്പ് വെള്ളം, പിന്നെ ഒരു 4 ടീസ്പൂണും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തരികളൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ആ പഴത്തിൻ്റെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 3 ടീസ്പൂൺ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. 2 അച്ചും 1/4 കപ്പ് വെള്ളം കൂട്ടിയിട്ട് ഉരുക്കിയെടുത്തതാണ്. അത് ചൂടോടെ തന്നെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. 4 ടീസ്പൂൺ തേങ്ങ കൊത്തിയത്. തേങ്ങ ഒന്ന് കളർ ചേഞ്ച് ആയി വരുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. 1 ടീസ്പൂൺ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത്, 2 നുള്ളു ഉപ്പ്, കുറച്ച് കറുത്ത എള്ള് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പച്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് നെയ്യൊന്ന് ഇതിൽ തൂക്കി കൊടുക്കാം. 1/2 കയ്യിലെ മാവ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മേലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് ഇതൊന്ന് കുക്കായി വരട്ടെ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതേ ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയാൻ മറക്കരുത്. അടുത്തൊരു നല്ല ഉഷാർ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.